ഈ ഇലക്ട്രിസിറ്റിക്ക് ഇത് എന്തോ ഒരു ലൈറ്റ് എങ്കിലും വെച്ചൂടെ പോസ്റ്റില്? വരുന്നുണ്ട്. ഈ ഇരുട്ടത്ത് ആന്റി എന്താ ഇവിടെ നിൽക്കുന്നേ? അതെന്താ എനിക്കിവിടെ നിന്നൂടെ? അല്ല അപ്പൊ കടയിലാരാ ആന്റി? നീ കടയിൽ ചെന്ന് നോക്ക, അവിടെയും ഞാൻ കാണും. ഈ ആന്റി എന്തോ പിച്ചും പേയൊക്കെ പറയുന്നേ? ഈ ആന്റിയുടെ കണ്ണെന്തോ ഇങ്ങനെ ഇരിക്കുന്നേ? എന്റെ കണ്ണിനൊന്നും പറ്റിയില്ലല്ലോ, നീ സൂക്ഷിച്ചു നോക്കി. അന്നേരം തോന്നിയതായിരിക്കും. ആന്റി ഇവിടെ പോയി. ഇവിടെ എന്തോ ഉണ്ട്. എന്നാലും എന്തോ സംഭവം.